സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നവർക്കും ഇനി പഠിക്കാൻ താല്പര്യമുള്ളവർക്കുള്ള ജനറൽ അവയർനെസ് പ്രോഗ്രാമാണ്. അല്പം ടിപ്സുകളാണ്. ഞാനിന്ന് പരിചയപ്പെടുന്നത് ഒരു വർക്കിംഗ് ടേബിള് നമ്മുടെ ഒരു സർവീസ് സെൻ്ററിൻ്റെ ഒരു ടേബിളിൽ ഒരുപാട് കമ്പോണൻസുകളൊക്കെ ഇതുപോലത്തെ കമ്പോണൻസുകളൊക്കെ സോൾഡർ ചെയ്യാൻ ഇങ്ങനെ യൂസ് ചെയ്യും അല്ലേ. ഇതിങ്ങനെ സോൾഡർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ടേബിളിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഉരുകിപ്പോവും. അപ്പോൾ ഉരുകാത്ത ഒരു തരം റബ്ബറാണ് ഇതൊക്കെ. സിലിക്കൺ മിക്സായ പ്രത്യേക ടൈപ്പ് റബ്ബർ ഷീറ്റുകളാണ് ഇതൊക്കെ. ഇതൊന്നും കത്തിപ്പിടിക്കില്ല. നമുക്കിതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് നോക്കുകയാണ്. ഞാൻ ഇതാ കുറച്ച് കൊണ്ടുപോയി നോക്കാം. അത് പുതിയതാണ്, ഉപയോഗിച്ചിട്ടുണ്ടാവും. ഒന്ന് ചൂടാക്കുക. ലാബിലേക്ക് പോവാണ്. ഇതാ ഇവിടെ ഒരു പഴയത് കിടപ്പുണ്ട്. നേരെ മറിച്ച് ഈ ഒരു തുണിയാണെങ്കിൽ ഇതൊക്കെ സോൾഡറിങ്ങനെ തട്ടി ഇതൊക്കെ കരിഞ്ഞു പോകും. അതിങ്ങനെ കരിഞ്ഞു കണ്ടോ, അവിടെ കരിഞ്ഞു. എന്നാൽ ഇത് കണ്ടോ, ഇവിടെ ഒന്നുമില്ല. ഇത് ശരിക്കും ഇവിടെ കരിയുന്നുണ്ട് കണ്ടോ, ചൂടുണ്ട്. ഇവിടെ ഒന്നും ആവണില്ലത്. ഞാൻ പുതിയത് വിൽക്കാൻ വെച്ചാണ്, നോക്കിക്കോളി. ഇതിന് പോയി ഒന്നുമില്ല. പിന്നെ അയണിൻ്റെ മണ്ടയ്ക്കാണ് വെക്കണത്. ഇത് ഉരുകില്ല, ഇതൊന്നും ഉരുകില്ല. ഇതാണ് സിലിക്കൺ റബ്ബർ. സിലിക്കൺ എന്ന ഒരു മെറ്റൽ എത്ര ചൂടാക്കിയാലും അത് മെൽട്ട് ആവില്ല എന്നുള്ളതാണ് ഈ റബ്ബറിൻ്റെ ഒരു പ്രത്യേകത. പല കേബിളുകളും ഇപ്പോൾ ഹൈ ക്വാളിറ്റി കേബിളുകളൊക്കെ ഈ മെറ്റൽ കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. ഹീറ്റർ, കെറ്റൽ, ചൂടാക്കുന്ന അയൺ ബോക്സ്, അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ കേബിളിംഗ് ഒക്കെ ഇത്തരം സിലിക്കൺ റബ്ബർ വയറിംഗ് ആയിരിക്കും, കേബിളിംഗ് ആയിരിക്കും. ഇതുപോലത്തെ റബ്ബർ ഉപയോഗിച്ച വീട് വയർ ചെയ്യും ചെയ്യട്ടോ, നല്ല കോസ്റ്റ് ആയിരിക്കും. കാരണം ഈ കേബിള് ഈ റബ്ബറിന് നല്ല പ്രൈസാണ്. പിന്നെ പല ആവശ്യത്തിനും ഉള്ള ഇതൊക്കെ വളരെ സോഫ്റ്റാണ്. വേണ്ട, ഇതൊക്കെ വളരെ വളരെ സോഫ്റ്റ് റബ്ബറാണ്. പക്ഷെ ഒരിക്കലും ഇത് കത്തുന്നില്ല. അപ്പോൾ ഏതൊരു ടെക്നീഷ്യനും, ഇനി സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ SMD കമ്പോണൻസ് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ടെക്നീഷ്യൻ എന്നല്ല, ഏതൊരു ടെക്നീഷ്യനും ഇതുപോലത്തെ ഒരു എന്താ പറയുക, ഒരു സിലിക്കൺ റബ്ബർ ടേബ് അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ പറയുക ക്ലോത്തോ ഈ ഒരു ഷീറ്റ് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ, സ്ക്രൂ ഒക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ വെക്കാം, കമ്പോണൻസ് ഒക്കെ ഇവിടെ വെക്കാം, PCB ഒക്കെ ഇവിടെ വെച്ച് അയക്കാം. നല്ല സോഫ്റ്റ് ആയിരിക്കും. മൊബൈൽ ഫോണിന് തന്നെ അങ്ങനെ കംപ്ലൈൻറ്റുകളൊന്നും വരില്ല, ക്രാച്ച് വരില്ല. അപ്പം നമ്മളൊരു ഫോണൊക്കെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ തന്നെ ഇതിന് ക്രാച്ച് വരില്ല. നമുക്കിങ്ങനെ സ്ക്രൂ അയക്കാനും പിടിക്കാനും ഒക്കെ ക്രാച്ച് വരാതെ എടുക്കാൻ നല്ലതാണ്. അതിനാണ് ഇങ്ങനത്തെ തുണിയൊക്കെ വെക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് ഈ അയൺ ആകുമ്പോൾ ചൂടാവും, ഉരുകും. അപ്പോൾ ഇത് രണ്ട് പർപ്പസിനും കൂടിയുള്ളതാണ് ഈ ഒരു സിലിക്കൺ റബ്ബർ ഷീറ്റ്. ഇനി നമുക്ക് ഈ PCB ക്ലീൻ ചെയ്യുന്ന ഒരു ലിക്വിഡ് ഉണ്ട്, ഒരു ഓയിൽ ഉണ്ടാവും, ഒന്ന് പരിചയപ്പെടാം. സാധാരണ തിന്നറോ മണ്ണെണ്ണയോ പെട്രോളോ ഒക്കെ ഇട്ടിട്ടാണ് സാധാരണ പലരും PCB ഒക്കെ ക്ലീൻ ചെയ്യുന്നത്. അത് ചെയ്യരുത്. കാരണം അതിൽ കുറച്ച് കണ്ടക്ടിവിറ്റി ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. കാരണം ഈ PCBയിൽ പെട്രോൾ ആണെങ്കിൽ പെട്രോളിന് ചെറിയ കറണ്ട് പാസ് ചെയ്യും, പെട്രോളിലൂടെ ഒക്കെ മണ്ണെണ്ണയിലൂടെ അല്പാൽപ്പം പാസ് ചെയ്യും. എന്നാൽ ഇത് 100% ഇൻസുലേറ്റഡ് ആണ്. ഞാൻ അതവിടെ ഒന്ന് മൾട്ടിമീറ്റർ ഉണ്ടോ നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താണ്. ഇലക്ട്രോണിക് ക്ലീനർ എന്ന് പറയും. പ്യൂർ, ഇത് 0 ആണ് ഇതിൻ്റെ ഓംസ്. അതുകൊണ്ട് തന്നെ ഷോർട്ട് ആവില്ല. ഒരല്പം വെള്ളം ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ഇതുവഴി കറണ്ട് പാസ് ചെയ്ത് PCB വീണ്ടും ഷോർട്ട് ആവില്ല. എന്നാൽ ഇതിനകത്തുള്ള കച്ചറയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. നമുക്ക് ഈ ഒരു ഓയിലൂടെ ഒന്ന് DC കറണ്ട് മൾട്ടിമീറ്റർ വെച്ച് നോക്കാം. നമ്മൾ ആ ക്ലീനർ എങ്ങനെയൊന്ന് ടെസ്റ്റ് ചെയ്യാം നമുക്ക് നോക്കാം. ആദ്യമായിട്ട് പിന്നെ ഇത് നമ്മുടെ ഈ സാധനം ലൂസാക്കിയത്. ഇത് എന്താണ്, പോളറൈസ്ഡ് ഗ്ലൂ റിമൂവർ എന്ന് പറയുന്ന പല ക്ലീനറാണ്. ഇതൊക്കെ ശരിക്കും PCB ക്ലീൻ ചെയ്യാൻ ആരും ഉപയോഗിക്കരുത്. ഞാൻ ആ സാധാരണ അതൊന്നും തുറന്നു മോനെ, ഇവിടെ ഒരു സ്വല്പം ഒഴിച്ചോളി, അവിടെ സ്വല്പം ഒഴിച്ചോ. ഓക്കെ, ഈ ഒരു മൾട്ടിമീറ്റർ അത് പിടിച്ചോ, എന്താ ഞാൻ പിടിച്ചോളാം. അവിടെ ഫോക്കസ് ചെയ്തോളി. ഇതാ മീറ്റർ ഇട്ടിട്ടുണ്ട്. മീറ്റർ നോക്കിക്കോളി നിങ്ങൾ. മീറ്റർ ഇപ്പോൾ 0-ലാണ്. നോക്കാം, ഇതാ ഞാനിവിടെ കാണിക്കുന്നത്, അതിൽ കാണിക്കുന്നു, നോക്കൂ ഉണ്ടോ, കണ്ടക്ടിവിറ്റി ഉണ്ട്. ആ ലിക്വിഡിലൂടെ അത് കണ്ടക്ടിവിറ്റി ഉണ്ട്. ഒരിക്കലും ഇത്തരം ലിക്വിഡുകൾ ഒന്നും തന്നെ PCBയിലേക്ക് തൊട്ട് പോകരുത്. ഉണ്ടോ, ഇത് വേപ്പറായി പോകുന്ന വരെ കണ്ടക്ടിവിറ്റി ഉണ്ടാവും. കണക്ട് ചെയ്യരുത്, ഇതിങ്ങനെ വേപ്പറായി പോകും.
ആൽക്കഹോളിക് കണ്ടന്റ് ഉള്ളതാണ്. ഇത് ഉപയോഗിച്ച് PCB ക്ലീൻ ചെയ്യരുത്. ഇൻ കേസ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഫുള്ള് ഡ്രൈ ആയിരിക്കണം. ഇനി നമ്മൾ വേറൊരു സാധനം ഇതായിരിക്കുന്നത്, ഈ സാധനം അഥവാ ഇലക്ട്രോണിക് ക്ലീനർ എന്ന് പറയുന്ന ഒരു സാധനം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നോക്കിക്കോളി, അവിടെ ഒന്നുമില്ല, 0 ആണ്. ഇതവിടെ ഇത് നോക്കൂ, വേണ്ട, ഒരു പ്രശ്നവുമില്ല. ഇത് നോക്കൂ, ഉണ്ടോ, കണ്ടക്ടിവിറ്റി ഉണ്ട്, ലോ റെസിസ്റ്റർ, ഇത് ഹൈ റെസിസ്റ്റൻസ് ഉണ്ടോ, ഇത് ഹൈ റെസിസ്റ്റൻസ് അഥവാ ഇത്. അപ്പോൾ ചില എല്ലാ തിന്നറും ഇങ്ങനെ ആയിക്കോളുന്നില്ല. ചില തിന്നറുകൾ നോക്കി മേടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്ലീനറും ആവണം. അല്ലാത്ത ഇതുപോലുള്ള നമ്മൾ മറ്റു പല ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന പല ലിക്വിഡുകളുണ്ട്. ഇതൊന്നും PCBയിൽ ഒഴിക്കുന്ന അത്ര ഗുണമില്ല എന്നുള്ളതാണ് ഈ ടിപ്സിലൂടെ മനസ്സിലാക്കുന്നത്. ഇനിയും പുതിയ ടിപ്സുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.